Okay, good morning all of you. All of you mark your attendance in the chat box. Exam will be in the evening. Okay. ആഫ്റ്റർനൂൺ ആയിരിക്കും. അതായത് എനിക്ക് ഫ്രീ കിട്ടുകയാണെങ്കിൽ അപ്പൊ ഞാൻ ക്വസ്റ്റിന് ടൈപ്പ് ചെയ്ത് സെൻഡ് ആ. നിങ്ങൾ എന്ത് ചെയ്യാ, ആ ഒരു സമയത്ത് മിസ് പറയാം, ആ ടൈമിൽ എഴുതാ ട്ടാ. ഓക്കെ, ദെൻ വേർ വി സ്റ്റോപ്ഡ്? ജസ്റ്റ് സേ, ഒന്ന് അൺമ്യൂട്ട് ചെയ്ത മോനെ. അതില് എനിക്കത് ഓപ്പൺ ആയി കിട്ടിയില്ലടാ. പേജ് നമ്പർ 20, ഹെൽത്ത് കെയർ ഇൻ ഇന്ത്യ. എന്താ മോളെ ആതിര? റെക്കോർഡ് ഓൺ ആക്കിട്ടാണ് പറയാൻ വേണ്ടി വന്നപ്പോ. മിസ് റെക്കോർഡാണ്. Okay, healthcare in India, listen. Can you provide a title to this column? Let us examine some of the aspects of healthcare in India. Compare and contrast the situation expressed in the first and second column. First column, India has the biggest, sorry, largest number of medical colleges in the world and is among the largest producers of doctors. Approximately more than 30,000 new doctors qualify is every year. Enda parne namakariyam India has a large number of medical colleges, le large number of medical colleges located in India. Then large numbers of doctors, large numbers of doctors producers in India each and every year, about 30,000 doctors produced in India each and every year. Then most of doctors settled in urban areas. People in area rural areas have to travel long distances to reach a doctor. The number of doctors with respect to the population much less in rural areas. Namakariya most of our doctors consulting in urban areas, alle most of the doctors consulting in urban areas. Page number 20. Then second one, healthcare facilities have grown substantially over the years. In 1950 there were only 2717 government hospitals in India. In 1991 there were 11174 hospitals. In 2017 the number grew to 23583. നമ്മൾ പറഞ്ഞു നമ്പർ ഹോസ്പിറ്റൽസ് അല്ലെ, മോർ ഹോസ്പിറ്റൽസ് ലൊക്കേറ്റഡ് ഇൻ ഇന്ത്യ, മോർ ഫേമസ് ഹോസ്പിറ്റൽസ് ലൊക്കേറ്റഡ് ഇൻ ഇന്ത്യ, ലാർജ് നമ്പർ ഓഫ് മെഡിക്കൽ കോളേജസ് ഓൾസോ ലൊക്കേറ്റഡ് ഇൻ ഇന്ത്യ. ഇൻ 1950 1950 എത്ര ഉണ്ടായിരുന്നുള്ളൂ? 2717 2717 ഗവൺമെന്റ് ഹോസ്പിറ്റൽസ് മാത്രമേ ഇന്ത്യയിൽ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത് 1990 it is about 11174. എത്രയായി? 11174 ആയി അല്ലെ. ബട്ട് ഇൻ 2017 about 400 years ago it is about 23583. അതായത് 2017 ആയപ്പം 23583 ഗവൺമെന്റ് ഹോസ്പിറ്റൽസ് ഇന്ത്യയിലുണ്ട്. ഇപ്പൊ അതിനേക്കാളും കൂടിയിട്ടുണ്ടാവും അല്ലെ. അപ്പം 1950 2717 ഗവൺമെന്റ് ഹോസ്പിറ്റൽസ് മാത്രം ഉണ്ടായിരുന്ന ഇന്ത്യയില് 2017 ആയപ്പം 23583 അല്ലേ. യെസ്. ദെൻ സെക്കൻഡ് കോളം, അബൌട്ട് 5 lakh പീപ്പിൾ ഡൈ ഫ്രം ട്യൂബർകുലോസിസ് എവറി ഇയർ. ദിസ് നമ്പർ ഈസ് ഓൾമോസ്റ്റ് അൺചേഞ്ച്ഡ് സിൻസ് ഇൻഡിപെൻഡൻസ്. Almost 2 million cases of malaria are reported every year and this number is not decreasing. Enda parne in 2017 23583
83 government hospitals are located in India, but many diseases are increasing day by day. Tuberculosis and malaria, അല്ലേ, ടിബി, അതുപോലെ മലേറിയ, ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഓരോ വർഷവും കൂടി കൂടി വരുന്നുണ്ട്. പക്ഷെ അതിന്റെ നമ്പർ കൂടുന്നുണ്ടോ അല്ല കുറയുന്നുണ്ടോ? അസുഖം ഇങ്ങനെ മലേറിയ ട്യൂബർകുലോസിസ് പോലെ അസുഖം വരുന്ന ആൾക്കാരുടെ എണ്ണം കുറയുന്നുണ്ടോ? ഇല്ല. പക്ഷെ ഗവൺമെന്റ് ഹോസ്പിറ്റൽസിന്റെ എണ്ണം കൂടുന്നുണ്ട്, രോഗികളുടെ എണ്ണം കുറയുന്നില്ല, അല്ലേ? യെസ്. ദെൻ തേർഡ് വൺ, ഇന്ത്യ ഗെറ്റ്സ് എ ലാർജ് നമ്പർ ഓഫ് മെഡിക്കൽ ടൂറിസ്റ്റ് ഫ്രം മെനി കൺട്രീസ്. They come for treatment in some of the hospitals in India that compare with the best in the world. Namakariya, many people in other countries came to India for treatment. Alle saipamarokka kaanilla ayurvedokka chikitsikkan vendi varunathu, alle? Appo porathulla rajyakari indiyade outside india il ninnu oru vaadu aalkari indiyilekku varunnathu endinu vendi? Avaru avare kannile allengi avaru nokkumba endane indiyile best treatment undu, oru vaadu hospitals undu, അല്ലേ? മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല പറയാറില്ലേ, അല്ലേ? നമ്മുടെ ചീഫ് മിനിസ്റ്റർക്കോ അല്ലെങ്കിൽ അങ്ങനെ മറ്റുള്ളവർക്കോ അസുഖം വന്ന, വലിയ വലിയ ആൾക്കാർക്ക് അസുഖം വന്ന, അവരെന്ത് ചെയ്യും? വേറെ കൺട്രീസിൽ പോയിട്ടാണ് അസുഖങ്ങൾക്ക് ട്രീറ്റ് ചെയ്യാം. പക്ഷെ അവിടെയുള്ള ആൾക്കാർ എങ്ങോട്ടാണ് വരുന്നത്? ഇന്ത്യയിലേക്കാണ് വരുന്നത്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മുടെ മുഖ്യമന്ത്രിക്കൊക്കെ എന്തോ അസുഖം ഉണ്ടല്ലേ, അറിയില്ലേ? അപ്പൊ അവരൊക്കെ ഇവിടെ ഫോറിൻ കൺട്രീസിൽ പോയിട്ടാണ് മെഡിസിൻ വാങ്ങിക്കുക അല്ലെങ്കിൽ ട്രീറ്റ്മെന്റ് നടത്തുക. പക്ഷെ അവിടെയുള്ള ആൾക്കാർ, ഒരുപാട് യൂറോപ്യൻസ് അല്ലെങ്കിൽ ഒരുപാട് പീപ്പിൾ ഇൻ അതർ കൺട്രീസ് കെയിം ടു ഇന്ത്യ ഫോർ ട്രീറ്റ്മെന്റ്. ഓക്കെ, ദെൻ നെക്സ്റ്റ് കോളം, വി ആർ നോട്ട് ഏബിൾ ടു പ്രൊവൈഡ് ക്ലീൻ ഡ്രിങ്കിങ് വി സോറി വാട്ടർ ടു ഓൾ 21% ഓഫ് ഓൾ കമ്മ്യൂണിക്കബിൾ ഡിസീസ് ആർ വാട്ടർ ബോൺ. വാട്ടർ ബോൺ, ഫോർ എക്സാമ്പിൾ ഡയറിയ, വോംസ്, ഹെപ്പറ്റൈറ്റിസ് എക്സെട്ര. നമുക്കറിയാം നമുക്ക് എന്ത് പറ്റുന്നില്ല, വി ആർ നോട്ട് ഏബിൾ ടു പ്രൊവൈഡ് ഡ്രിങ്കിങ് വാട്ടർ, ക്ലീൻ ഡ്രിങ്കിങ് വാട്ടർ, നമുക്ക് ശുദ്ധജലം കൊടുക്കാൻ പറ്റുന്നില്ല, അല്ലെ? ഇങ്ങനെയുള്ള വെള്ളം അല്ലെങ്കിൽ ക്ലീൻ അല്ലാത്ത, ക്ലീൻലെസ് ഡ്രിങ്കിങ് വാട്ടറിലൂടെയാണ് പല അസുഖങ്ങളും വരുന്നത്, മലേറിയ, ദെൻ പിന്നെ വേംസ്, ഹെപ്പറ്റൈറ്റിസ് എക്സെട്ര. അപ്പൊ വി കെ നോട്ട് പ്രൊവൈഡ് ക്ലീൻ ഡ്രിങ്കിങ് വാട്ടർ ടു ഓൾ. ദിസ് ഇസ് ദ മേജർ പ്രോബ്ലം ഫേസിംഗ് ഇൻ ഇന്ത്യ. മനസ്സിലായോ? അല്ലേ, നമുക്കറിയാം കർണാടകയിലും അല്ലെങ്കിൽ ലോകത്തിലെ ഇപ്പൊ കോവിഡ് പരിശോധിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ എണ്ണം അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കോവിഡ് രോഗികളുള്ള സ്റ്റേറ്റ് ഏതാണെന്നറിയോ? ഏതാ? കേരളമാണ്. നമ്മളെ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ കോവിഡ് പേഷ്യൻസ് ഉള്ളത്. ഓരോ ദിവസവും നോക്കിക്കഴിഞ്ഞ് നമുക്ക് മനസ്സിലാവും, അല്ലേ? എന്തുകൊണ്ടാ? എന്തുകൊണ്ടാ? നമ്മൾ കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അത് ചെയ്യുമ്പോൾ അതിന് ഓപ്പോസിറ്റ് ആയി കുറച്ച് ദിവസം കഴിഞ്ഞ് വേറെ എന്തെങ്കിലും ചെയ്യും, അല്ലേ? യെസ്. ദെൻ ഫോർത്ത് വൺ ഈസ്, ഇന്ത്യ ഈസ് ദ തേർഡ് ലാർജസ്റ്റ് പ്രൊഡ്യൂസർ ഓഫ് മെഡിസിൻ ഇൻ ദ വേൾഡ് ആൻഡ് ഈസ് ഓൾസോ എ ലാർജ് എക്സ്പോർട്ടർ ഓഫ് മെഡിസിൻ. ഇന്ത്യയിലെ അല്ലെങ്കിൽ ലോകത്തിലെ മൂന്നാമത്തെ വലിയ രാജ്യം ആണ് ഇന്ത്യ. ഏതിലെ? മെഡിസിന്റെ നിർമ്മാണത്തില്, മെഡിസിൻ പ്രൊഡക്ഷനില് തേർഡ് ലാർജസ്റ്റ് കൺട്രി ഈസ് ഇന്ത്യ. ഇന്ത്യ ഈസ് ദ തേർഡ് ലാർജസ്റ്റ് പ്രൊഡ്യൂസർ ഓഫ് മെഡിസിൻ ഇൻ ദ വേൾഡ്. Then, the largest exporter. അതായത് ഏറ്റവും കൂടുതൽ മരുന്ന് കയറ്റി അയക്കുന്നതും ഇന്ത്യയിൽ നിന്നാണ്. ലാസ്റ്റ് വൺ, ഹാഫ് ഓഫ് ചിൽഡ്രൻ ഇൻ ഇന്ത്യ ഡു നോട്ട് ഗെറ്റ് ആഡിക്വേറ്റ് ഫുഡ് ടു ഈറ്റ് ആൻഡ് ആർ അണ്ടർ നറിഷ്ഡ്. നമുക്കറിയാം ഒരുപാട്, അതായത് ഹാഫ് ഓഫ് ഓൾ ചിൽഡ്രൻ, മൊത്തത്തിലുള്ളതിന്റെ പകുതി കുട്ടികൾക്കും എന്ത് കിട്ടുന്നില്ല? ആഡിക്വേറ്റ് ഫുഡ്, നല്ല ഫുഡ് കിട്ടുന്നില്ല, അല്ലേ? അല്ലേ? നമുക്ക് കാണാം ആദിവാസി കുട്ടികളൊക്കെ ഒരുപാട് അസുഖങ്ങൾ കാണുന്നില്ലേ. അപ്പം ഇന്ത്യയിൽ 100 കുട്ടികളുണ്ടെങ്കിൽ 50 കുട്ടികൾക്ക് പോലും ആഡിക്വേറ്റ് ഫുഡ് ഇന്ത്യയിൽ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. മനസ്സിലായോ? ഇപ്പൊ എല്ലാ ഫെസിലിറ്റീസും നമുക്കുണ്ട്, അല്ലേ? എല്ലാ ഫെസിലിറ്റി, ഗവൺമെന്റ് ഗവൺമെന്റ് ഹോസ്പിറ്റൽസ് ആർ ലൊക്കേറ്റഡ് ഇൻ ഇന്ത്യ. ഇന്ത്യ ഇസ് ദ തേർഡ് ലാർജസ്റ്റ് പ്രൊഡ്യൂസർ ഓഫ് മെഡിസിൻ. ഓൾ ഫെസിലിറ്റീസ് ആർ അവൈലബിൾ ഇൻ ഇന്ത്യ, ബട്ട് വി ആർ ഫേസിംഗ് മെനി പ്രോബ്ലം. Half of the children didn't get adequate food. Then about 5 lakh people facing diarrhea, worms or other things, other diseases. Clear? Most of the doctors are consulting in urban areas.
So in the people living in rural areas didn't get a good treatment. മനസ്സിലായോ? ഇപ്പൊ കണ്ണൂര് എറണാകുളോ അങ്ങനെയുള്ള നല്ല നല്ല സിറ്റികളിൽ പോയാൽ നല്ല ഡോക്ടേഴ്സ് ഉണ്ടാവും അല്ലെ. ഏഹ് നേരെ മറിച്ച് നമ്മുടെ ഉൾവശങ്ങളിലേക്ക് എന്തില്ല, അർബൻ ഏരിയാസിൽ എന്തില്ല, നല്ല നല്ല ഡോക്ടേഴ്സോ ഡോക്ടേഴ്സിന്റെ എണ്ണം ഒക്കെ വളരെ കുറവാണ് അല്ലേ. യെസ് മനസ്സിലായോ? മനസ്സിലായോ? നെക്സ്റ്റ് വൺ, നെക്സ്റ്റ് പേജ്, നെക്സ്റ്റ്, സോറി, നെക്സ്റ്റ് പാരഗ്രാഫ്. ഇൻ ഓർഡർ ടു പ്രിവെന്റ് ആൻഡ് ട്രീറ്റ് ഇൽനെസ് വി നീഡ് അപ്രോപ്രിയേറ്റ് ഹെൽത്ത് കെയർ ഫെസിലിറ്റീസ് സച്ച് ആസ് ഹെൽത്ത് സെന്റേഴ്സ്, ഹോസ്പിറ്റൽസ്, ലബോറട്ടറീസ് ഫോർ ടെസ്റ്റിംഗ്, ആംബുലൻസ് സർവീസ്, ബ്ലഡ് ബാങ്ക്സ് എക്സെട്ര ദാറ്റ് ക്യാൻ പ്രൊവൈഡ് ദ റിക്വയർഡ് കെയർ ആൻഡ് സർവീസസ് ദാറ്റ് പേഷ്യൻസ് നീഡ്. ഇൻ ഓർഡർ ടു റൺ സച്ച് ഫെസിലിറ്റീസ് വി നീഡ് ഹെൽത്ത് വർക്കേഴ്സ്, നഴ്സസ്, ക്വാളിഫൈഡ് ഡോക്ടേഴ്സ് ആൻഡ് അതർ ഹെൽത്ത് പ്രൊഫഷണൽസ് ഹു ക്യാൻ അഡ്വൈസ്. ഡയഗ്നോസ് ആൻഡ് ട്രീറ്റ് ഇൽനെസ്സസ് വി ഓൾസോ നീഡ് ദ മെഡിസിൻസ് ആൻഡ് എക്യുപ്മെന്റ് ദാറ്റ് ആർ നെസസറി ഫോർ ട്രീറ്റിംഗ് പേഷ്യൻസ്. ദീസ് ഫെസിലിറ്റീസ് ആർ റിക്വയർഡ് ടു ടേക്ക് കെയർ ഓഫ് അസ്. എന്താടാ ജോയലെ നീ പണിയെടുക്കുന്ന അവിടെ, കൈയടക്കി വെച്ചാട്ടെ. ഇപ്പൊ നമുക്കറിയാം ഇൻ ഓർഡർ ടു പ്രിവെന്റ് ദ ട്രീറ്റ് ഇൽനെസ്സസ് വി നീഡ് അപ്രോപ്രിയേറ്റ് ഹെൽത്ത് കെയർ സിസ്റ്റം. ഈ അസുഖങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ഓവർകം ചെയ്യണമെങ്കിൽ എന്ത് വേണം, ഒരു ഹെൽത്ത് കെയർ സിസ്റ്റം വേണം, ഒരു നല്ല ഹെൽത്ത് കെയർ സിസ്റ്റം വേണം അല്ലെ. നല്ലൊരു ഹെൽത്ത് കെയർ സിസ്റ്റം വേണമെങ്കിൽ എന്തൊക്കെ വേണം? ആ ഹെൽത്ത് സെന്റേഴ്സ്, ഹോസ്പിറ്റൽസ്, ലബോറട്ടറീസ്, ക്വാളിഫൈഡ് ഡോക്ടേഴ്സ്, നഴ്സസ് അല്ലെ, അതർ വർക്കേഴ്സ്, ഇതൊക്കെ ചേർന്നാൽ മാത്രമേ നമുക്കൊരു ഹെൽത്ത് കെയർ സിസ്റ്റം അല്ലെങ്കിൽ നല്ലൊരു ഹെൽത്ത് കെയർ സിസ്റ്റം കൊണ്ടുവരാൻ പറ്റുള്ളൂ. മനസ്സിലായോ? അതാണ് മിസ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. എന്താ, ഒരുപാട് ക്യാഷ് ഉള്ള ഒരു വീട്ടിലെ കുട്ടിക്ക് കുട്ടിയുടെ അച്ഛനും അമ്മയും വിചാരിക്കും എന്റെ മോനെ ഡോക്ടർ ആക്കണം അല്ലെങ്കിൽ എന്റെ മോളെ ഡോക്ടർ ആക്കണം. ആ കുട്ടിയും വിചാരിക്കും എനിക്ക് എന്താവണം, ഡോക്ടർ ആവണം അല്ലെ. അവരെന്ത് ചെയ്യും, പ്ലസ് ടു കഴിഞ്ഞ ഉടനെ കുറെ ലക്ഷങ്ങളൊക്കെ കെട്ടി വെച്ചിട്ട് ഡോക്ടർ ആവാൻ വിടും, എം ബി ബി എസിന് വിടും. കുട്ടിക്ക് റിയലി എന്തെങ്കിലും നോളജ് ഉണ്ടോ? ഉണ്ടോ? പഠിക്കാത്ത കുട്ടിയാണല്ലേ. ഒരുപാട് ക്യാഷ് ഉള്ള വീട്ടിലെ ആണെങ്കിലും കുട്ടി പഠിക്കാൻ വീക്ക്നെസ്സാ, ആ കുട്ടീനെയാണ് കൊണ്ട് ഡോക്ടർ ആക്കാൻ പോവുക. ആ കുട്ടി ഇത്രയും ലക്ഷങ്ങളൊക്കെ കൊടുത്ത് അവിടുന്ന് ഇങ്ങനെ പഠിക്കുവോ? പഠിക്കാനുള്ള കഴിവുണ്ടോ? ഇല്ല. അപ്പൊ എന്ത് ചെയ്യും, ആ പണത്തിന്റെ അടിസ്ഥാനത്തിൽ ആ കുട്ടി ഡോക്ടറായി മാറും. എന്നാ നമുക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? നമുക്ക് നേരെ നെഗറ്റീവ് ആയിരിക്കും അവിടെ സംഭവിക്കുക അല്ലേ. അല്ലേ ജസ്റ്റിസേ, അല്ലേ ഷനീഫേ? യെസ്. നേരെ മറിച്ച് നമുക്ക് എന്ത് വേണം, നോളജ് ഉള്ള ഒരു വീട്ടിൽ അല്ലെങ്കിൽ നല്ല പഠിക്കാൻ കഴിവുള്ള അല്ലെങ്കിൽ നല്ല ബുദ്ധിയുള്ള ഒരു കുട്ടിയാണ് ഡോക്ടറേറ്റ് പാസ്സായ ഒരു ഡോക്ടർ ആവുന്നെങ്കിൽ നമുക്ക് എന്താ, അത് നല്ലതാണ്. നേരെ മറിച്ച് പണത്തിന്റെ ബേസിൽ ഒരു ഡോക്ടർ ആയിക്കഴിഞ്ഞാൽ അതൊരു കാര്യമില്ല അല്ലെ. യെസ്. അപ്പൊ വി വാണ്ട് ടു പ്രിവെന്റ് ദ ഇൽനെസ്സസ് അല്ലെ, ട്രീറ്റ് വി വാണ്ട് ടു പ്രിവെന്റ് ദീസ് ഡിസീസസ് ആൻഡ് ട്രീറ്റ് ഇൽനെസ്സസ് വി നീഡ് എ ഗുഡ് ഓർ അപ്രോപ്രിയേറ്റ് ഹെൽത്ത് കെയർ സിസ്റ്റം. സോ വി വാണ്ട് ഗുഡ് ഡോക്ടേഴ്സ് ഓർ ക്വാളിഫൈഡ് ഡോക്ടേഴ്സ്, നഴ്സസ്, ലബോറട്ടറി, ആംബുലൻസ് സർവീസസ്, ഗുഡ് ഹോസ്പിറ്റൽസ്, പ്രൈമറി ഹെൽത്ത് സെന്റേഴ്സ് എക്സെട്ര. ഓക്കെ. യെസ്. നെക്സ്റ്റ് വൺ ഇന്ത്യ ഹാസ് എ ലാർജ് നമ്പർ ഓഫ് ഡോക്ടേഴ്സ്, ക്ലിനിക്സ് ആൻഡ് ഹോസ്പിറ്റൽസ്. ദ കൺട്രി ഓൾസോ ഹാസ് കൺസിഡറബിൾ എക്സ്പീരിയൻസ് ആൻഡ് നോളജ് ഇൻ റണ്ണിംഗ് എ പബ്ലിക് ഹെൽത്ത് കെയർ സിസ്റ്റം. This is a system of hospitals and health centers run by the government. It has the ability to look after the health of a large section of its population scattered over hundreds of thousands of villages. We will go into more detail on this later. Moreover, there has been a phenomenal advancement in medical sciences whereby many new technologies and treatment procedures are available in the country. Da varne India has a large number of doctors, large number of clinics, large number of hospitals, large number of nurses, idokke inde. Pakshe ennal namak endilla nalla oru medical system undo illa. Namak ariya nammude area le, nammude ee paadisal allengil pulingothu allengil peringothu
നല്ലൊരു എന്തെങ്കിലും വലിയൊരു അസുഖം പെട്ടെന്ന് ഒരു എമർജൻസി ഉണ്ടായാൽ നമ്മൾ എവിടം വരെ എത്തണം? കുറച്ചെങ്കിലും ഒന്ന് ഇതാവണമെങ്കിൽ പയ്യന്നൂർ എത്തണം അല്ലേ. ഇനി പയ്യന്നൂരും പറ്റാതെ, പയ്യന്നൂർ വലിയ വലിയ ഫെസിലിറ്റീസ് ഒന്നും നമുക്കില്ല, ഒരുപാട് നല്ല ഫെസിലിറ്റീസ് ഒന്നും ഇല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് കോഴിക്കോട് അല്ലെങ്കിൽ മംഗലാപുരം എത്തണം വേണ്ടേ. ഒരുപാട് ഡോക്ടേഴ്സ് പയ്യന്നൂരുണ്ട്, അല്ലെങ്കിൽ ചെറുപുഴ പാടിച്ചാൽ ഏരിയയിൽ ഒരുപാട് ഡോക്ടേഴ്സ്, മെനി ഡോക്ടേഴ്സ് ആർ വർക്കിംഗ്, മെനി ക്ലിനിക്സ് ആർ ഓൾസോ വർക്കിംഗ് ഇൻ ദീസ് ഏരിയാസ്. ഇവിടെയൊക്കെ ഇങ്ങനെ ഒരുപാട് ക്ലിനിക്സും ഒരുപാട് ഡോക്ടേഴ്സും ഒക്കെ ഉണ്ടെങ്കിലും നമുക്ക് എന്തില്ല, നല്ലൊരു മെഡിക്കൽ സിസ്റ്റം നമുക്ക് ഇപ്പോഴും ലഭ്യമല്ല. ജസ്റ്റിസ് വസുദേവ് ഹലീമ. ഓക്കെ, ദെൻ അടുത്ത സ്റ്റോറി നിങ്ങൾ വായിച്ച് നോക്കണേ. നെക്സ്റ്റ് വൺ സ്റ്റോറി നിങ്ങൾ വായിക്കുക. പബ്ലിക് ആൻഡ് പ്രൈവറ്റ് ഹെൽത്ത് കെയർ സർവീസസ്. പബ്ലിക് ആൻഡ് പ്രൈവറ്റ് ഹെൽത്ത് കെയർ സർവീസസ്. വാട്ട് ഈസ് ദ ഡിഫറൻസ് ബിറ്റ്വീൻ പബ്ലിക് ആൻഡ് പ്രൈവറ്റ്? നമുക്കൊരു അസുഖം വന്നു, ഒരു പനി വന്നു, നമ്മൾ പെട്ടെന്ന് പെരിങ്ങോത്ത് ഹോസ്പിറ്റലിൽ പോവല്ലേ. ഇപ്പൊ രണ്ടാൾക്ക് പനി വന്നു, അപ്പൊ ഒരാൾ പെരിങ്ങോത്ത് ഹോസ്പിറ്റലിൽ പോയി, ഒരാൾ നേരെ ചെറുപുഴ സെന്റ് സെബാസ്റ്റ്യൻസ് ഹോസ്പിറ്റലിൽ പോയി. വാട്ട് ഈസ് ദ ഡിഫറൻസ് ബിറ്റ്വീൻ ദം? എന്താ വ്യത്യാസം, എന്താ വ്യത്യാസം ഉള്ളത്? ആരാ ജസ്റ്റിസ്? ഓക്കെ, ജസ്റ്റിസ് കൈ കാണിക്കുന്നുണ്ട്, നോക്കാം. എന്താ ജസ്റ്റിസ് പറ? പെരിങ്ങോത്ത് ഫ്രീ ആണ്, മഠത്തിൽ ഫ്രീ അല്ല. മഠത്തിൽ ഫ്രീ അല്ല, ഓക്കെ ഗുഡ്. ദെൻ ഹെവൻ. ഗവൺമെന്റ് ഹോസ്പിറ്റൽസിനെ കാട്ടും എത്ര പണം നമ്മൾ പ്രൈവറ്റ് ഹോസ്പിറ്റൽസിന് കൊടുക്കണം? യാ, വെരി ഗുഡ്. ഇപ്പൊ നമുക്കറിയാം, പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് പോയാല് നമ്മൾ ക്യാഷ്, ഡോക്ടറിന്റെ ഫീ 200 എങ്കിൽ 200 അല്ലെ, മെഡിസിൻ വാങ്ങിക്കണമെങ്കിൽ മരുന്ന് വേണ്ടേ, ഇതൊക്കെ കൊടുക്കണം. പക്ഷെ ഗവൺമെന്റ് ഹോസ്പിറ്റൽ പോയാൽ എന്ത് വേണ്ട? ഡോക്ടറിന്റെ ഫീ വേണ്ട, മെഡിസിൻ വേണ്ട അല്ലേ. ഇതാണ് പ്രൈവറ്റും പബ്ലിക്കും തമ്മിലെ വ്യത്യാസം. പ്രൈവറ്റ് ഈസ് അണ്ടർ ദി കൺട്രോൾ ഓഫ് ഗവൺമെന്റ്, ദെൻ പ്രൈവറ്റ് ഈസ് അണ്ടർ ദി കൺട്രോൾ ഓഫ് എ ഇൻഡിവിജ്വൽ, ആൻ ഇൻഡിവിജ്വൽ ഓർ എ ഗ്രൂപ്പ് ഓഫ് ഇൻഡിവിജ്വൽസ്. മനസ്സിലായോ? ഒരു വ്യക്തിയുടെയോ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഓഫ് ഇൻഡിവിജ്വൽസിന്റെ ഇടയിൽ ആയിരിക്കും ഏത്, പബ്ലിക് ഉണ്ടാവുക. പബ്ലിക് ഹോസ്പിറ്റൽസ് ആ ഓൺഡ് ആൻഡ് ഓപ്പറേറ്റഡ് ബൈ ഇൻഡിവിജ്വൽസ് ഓർ ഗ്രൂപ്പ് ഓഫ് ഇൻഡിവിജ്വൽ. ദെൻ പബ്ലിക് ഈസ് അണ്ടർ ദി കൺട്രോൾ ഓഫ് എ ഗവൺമെന്റ്. മനസ്സിലായോ? ഇപ്പൊ പ്രൈവറ്റിലുള്ള എല്ലാ ജോലിക്കാരും എന്തായിരിക്കും, എന്തായിരിക്കും പ്രൈവറ്റിലുള്ളത്? പ്രൈവറ്റ് ഈസ് അണ്ടർ ദി കൺട്രോൾ ഓഫ് ഇൻഡിവിജ്വൽ ഓർ ഇൻഡിവിജ്വൽസ്, ഗ്രൂപ്പ് ഓഫ് ഇൻഡിവിജ്വൽസ്. പബ്ലിക് ഈസ് അണ്ടർ ദി കൺട്രോൾ ഓഫ് ഗവൺമെന്റ്. പ്രൈവറ്റിലുള്ള എല്ലാ ജോലിക്കാർക്കും നമ്മൾ മാസം മാസം ശമ്പളം കൊടുക്കണം, നമ്മൾ വ്യക്തിയിൽ നിന്നാണ് കൊടുക്കേണ്ടത് അല്ലെ, അത് നടത്തി പോകുന്ന വ്യക്തിയിൽ നിന്നാണ്. അപ്പൊ എല്ലാ കാര്യങ്ങൾക്കും, ലാബിലായാലും ഡോക്ടറിന്റെ ഫീ ആയാലും മെഡിസിൻ ആയാലും ഒക്കെ പൈസ കൊടുക്കണം. പ്രൈവറ്റിൽ എന്തില്ല, അല്ല സോറി, പബ്ലിക്കിൽ എന്തില്ല, ഇതൊന്നും കൊടുക്കണ്ട അല്ലേ. പബ്ലിക്കിൽ നമ്മൾക്കൊന്നിനും പൈസ കൊടുക്കണ്ട. ഇതാണ് വ്യത്യാസം. നോക്കാം. From the above story, you must have understood that we can roughly divide various healthcare facilities in two categories. From you study the story very well. Read the story very well. അപ്പൊ അത് നന്നായി വായിക്ക. അതിൽ രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തൊക്കെയാ രണ്ട് കാര്യങ്ങള്? പബ്ലിക് ആൻഡ് പ്രൈവറ്റിന്റെ കാര്യം നോക്കാം. അപ്പൊ ടു കാറ്റഗറീസ് ഓഫ് ഹെൽത്ത് കെയർ സർവീസസ് ഇൻ ഇന്ത്യ ആർ പ്രൈവറ്റ് ഹെൽത്ത് കെയർ സർവീസസ് ആൻഡ് പബ്ലിക് ഹെൽത്ത് കെയർ സർവീസസ്. പ്രൈവറ്റ് ഹെൽത്ത് കെയർ സർവീസസ് ആൻഡ് പബ്ലിക് ഹെൽത്ത് കെയർ സർവീസസ്. ഫസ്റ്റ് വൺ, പബ്ലിക് ഹെൽത്ത് കെയർ സർവീസസ്. ലിസൺ, ദ പബ്ലിക് ഹെൽത്ത് കെയർ ഹെൽത്ത് സർവീസ് ഈസ് എ ചെയിൻ ഓഫ് ഹെൽത്ത് സെന്റേഴ്സ് ആൻഡ് ഹോസ്പിറ്റൽസ് റൺ ബൈ ദ ഗവൺമെന്റ് അല്ലെ. They are linked together so that they cover both rural and urban areas and can also provide treatment to all kinds of problems from common illnesses to special services. All the village level there are health centers where there is usually a nurse and a village health worker. They are trained in dealing with the common illnesses and work under the supervision of doctors at the primary health centers. Such a center covers many villages in a rural area. At the district level is the district hospital that also supervises all
health centers. Large cities have many government hospitals, such as the one where Aman was taken, and also a specialized government hospital such as the ones in Hakim Sheikh's story. എന്താ പറഞ്ഞത്? നമ്മൾ ഇത്രേ പറഞ്ഞുള്ളൂ. പ്രൈവറ്റ് ആൻഡ് വാട്ട് ഇസ് ദ ഡിഫറൻസ് ബിറ്റ്വീൻ പ്രൈവറ്റ് ആൻഡ് പബ്ലിക്? നമ്മൾ പറഞ്ഞു പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് ആർ അണ്ടർ ദി കൺട്രോൾ ഓഫ് ഇൻഡിവിജ്വൽ ഓർ ഗ്രൂപ്പ് ഓഫ് ഇൻഡിവിജ്വൽസ് അല്ലേ. ബട്ട് പബ്ലിക് ഈസ് അണ്ടർ ദി കൺട്രോൾ ഓഫ് ഗവൺമെന്റ് അല്ലേ. പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് ഓർ പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആർ ഓൺഡ് ആൻഡ് ഓപ്പറേറ്റഡ് ബൈ ആൻ ഇൻഡിവിജ്വൽ ഓർ ഗ്രൂപ്പ് ഓഫ് ഇൻഡിവിജ്വൽസ് ബട്ട് പബ്ലിക് institutions are owned and operated by government. ഇനി നമുക്ക് ഇവിടെ പറയാനേ, നമുക്കറിയാം നമ്മുടെ ഏരിയാസിൽ, റൂറൽ ഏരിയാസിലൊക്കെ പ്രൈമറി ഹെൽത്ത് സെന്റേഴ്സ് ഉണ്ട്, പി എച്ച് എസ് സി ഉണ്ട് അല്ലേ. അതുപോലെ ഡിസ്ട്രിക്ട് ലെവലിൽ എന്തുണ്ടാവും? ഡിസ്ട്രിക്ട് പ്രൈമറി ഹെൽത്ത് സെന്റേഴ്സ്, അതായത് പ്രൈമറി ഹെൽത്ത് സെന്റേഴ്സിനെ ഡിസ്ട്രിക്റ്റില് വേറെ ഒന്നുണ്ട്. നമുക്കറിയാം ഹോസ്പിറ്റൽസ് അല്ലേ, താലൂക്ക് ഹോസ്പിറ്റൽസ്, ജില്ലാ ഹോസ്പിറ്റൽസ് എന്നൊക്കെ കേട്ടിട്ടില്ലേ. പക്ഷെ അതിനൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്. ഇപ്പൊ നമ്മൾ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പെരിങ്ങോത്ത് പനി വന്ന് പോയാല് ഡോക്ടറിന്റെ ഫീ വേണ്ട. ചിലപ്പോ അവിടെ പോകുമ്പോൾ ഡോക്ടർ ഉണ്ടാവോ? ഡോക്ടർ ഇന്ന് ലീവായിരിക്കും. 8 ഡോക്ടർമാർക്ക് അവിടെ ഡ്യൂട്ടി കൊടുത്തിട്ടുണ്ടായാലും പകുതി ആൾക്കാരും അന്ന് ലീവായിരിക്കും. ഒന്ന്. പിന്നെ അഥവാ ഡോക്ടറെ കണ്ടു, പ്രിസ്ക്രിപ്ഷനിൽ എഴുതി തന്നു, അവിടെ നമുക്ക് എഴുതി തന്ന മരുന്നൊന്നും ചിലപ്പോൾ ഉണ്ടാവില്ല, അത് നമ്മൾ പ്രൈവറ്റിൽ പോയി വാങ്ങിക്കണം. അതുകൊണ്ടാണ് നമുക്ക് നല്ലൊരു ഹെൽത്ത് കെയർ സർവീസ് അല്ലെങ്കിൽ സിസ്റ്റം ഇല്ല എന്ന് പറയുന്നത്. മനസ്സിലായോ? ഗവൺമെന്റിലാവുമ്പോൾ എന്ത് ചെയ്യും? അവർ തോന്നിയ പോലെ പണിയെടുക്കും. അവർക്ക് പണിയെടുത്താലും പണിയെടുത്തിൽ എന്ത് കിട്ടും? മാസം മാസം സാലറി കിട്ടും അല്ലേ. അവർ വെറുതെ വന്ന് ഒപ്പിട്ട് അവർ അവിടെ പോകണം ഇവിടെ പോകണം എന്നാണ് അവരങ്ങ് പോകും. അപ്പൊ 4 ഡോക്ടേഴ്സിന് അവിടെ ഡ്യൂട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ പോകുമ്പോൾ ചിലപ്പോൾ എവിടെ ഇരുന്നിട്ടുണ്ടാവും, എല്ലാ ഡോക്ടേഴ്സും പേരുണ്ടാവും, എല്ലാവരും ലീവ് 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 അല്ലേ അല്ലേ. നേരെ മറിച്ച് പ്രൈവറ്റ് ആണെങ്കിലോ അവർ പണിയെടുത്താൽ മാത്രമേ ക്യാഷ് ഉണ്ടാവുള്ളൂ. അപ്പൊ അവരെന്ത് ചെയ്യും? ആത്മാർത്ഥം അല്ലെങ്കിൽ അവർക്ക് ആൾക്കാരുടെ എണ്ണം, എല്ലാവരും നല്ല ഹോസ്പിറ്റലാന്ന് പറഞ്ഞിട്ട് വരണ്ടേ, അതുകൊണ്ട് ആൾക്കാരുടെ എണ്ണം കൂടാൻ വേണ്ടി അവരെന്ത് ചെയ്യും? വരുമാനം ഉണ്ടാവാൻ വേണ്ടി നല്ല ട്രീറ്റ്മെന്റ് കൊടുക്കും. ഇതാണ് നമ്മുടെ ഹെൽത്ത് കെയർ സിസ്റ്റത്തിന് പറ്റുന്നത്. മനസ്സിലായോ? ഏ, അത് ഒരു ആംബുലൻസ് സർവീസ് ചിലപ്പം ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഉണ്ടാവും, പക്ഷെ അതിന് ഒന്നുകിൽ ഡ്രൈവർ ഉണ്ടാവില്ല, അതിനെങ്കിലും അല്ലെങ്കിൽ പണി ഉണ്ടായിട്ട് കംപ്ലൈന്റ് ആയിരിക്കും അല്ലേ അല്ലേ. ആ അതുകൊണ്ടാണ് നമ്മുടെ ഹെൽത്ത് കെയർ സിസ്റ്റം എപ്പോഴും ഇങ്ങനെ ആയി പോകുന്നത്. ഒരുപാട് ഡോക്ടേഴ്സും ക്ലിനിക്സും ഹോസ്പിറ്റൽസ് ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും ആത്മാർത്ഥമായി പണിയെടുക്കാൻ ജോലിക്കാർ തയ്യാറല്ല അല്ലേ. അവർക്ക് എങ്ങനെയാലും ക്യാഷ് വരും, പിന്നെന്താ അവരെങ്ങനെ പണിയെടുത്താലും പണിയെടുത്തില്ലെങ്കിലും അല്ലെ, വൃത്തി പണിയെടുത്തോ ഇല്ലയോ എന്നൊന്നും അവർ നോക്കില്ല. മനസ്സിലായോ? ഓക്കെ, നെക്സ്റ്റ് വൺ. പിന്നെ അത് പറയണ്ടല്ലോ, പ്രൈവറ്റും പബ്ലിക്കും തമ്മില് പറയണോ? പറയണ്ടല്ലോ. ലെസണിൽ ഇത്രയേ നമ്മൾ പറയുന്നുള്ളൂ. എന്താണ് പബ്ലിക് ഹെൽത്ത് കെയർ സിസ്റ്റം, പ്രൈവറ്റ് ഹെൽത്ത് കെയർ സിസ്റ്റം, വാട്ട് ഈസ് ഹെൽത്ത് അല്ലേ. ഇത്രയും കാര്യമാണ്. ഇന്ത്യയിൽ ഒരുപാട് ഹെൽത്ത് കെയർ സിസ്റ്റം അല്ലെങ്കിൽ ഒരുപാട് ഡോക്ടേഴ്സും നഴ്സസും ഒക്കെ ഉണ്ട്, പക്ഷെ നല്ലൊരു ഹെൽത്ത് കെയർ സിസ്റ്റം ഇല്ല അല്ലേ അല്ലേ. ഒന്ന് വായിച്ചു നോക്കിയാട്ടെ, അല്ല എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചോ. മെയിനായ കാര്യങ്ങൾ മാത്രം വായിക്കുക, സ്റ്റോറി ഒന്ന് വായിച്ചു നോക്കുക. അതുകൂടാതെ വാട്ട് ഈസ് ഹെൽത്ത്, വാട്ട് ഈസ് ദ ഡിഫറൻസ് ബിറ്റ്വീൻ പബ്ലിക് ആൻഡ് പ്രൈവറ്റ് ഹെൽത്ത് കെയർ സിസ്റ്റം, വാട്ട് ആർ ദ ഇമ്പോർട്ടൻസ് ഓഫ് ഹെൽത്ത് കെയർ സിസ്റ്റം, പിന്നെ വാട്ട് ഈസ് ദ സ്പെഷ്യാലിറ്റി ഓഫ് ഇന്ത്യൻ ഹെൽത്ത് കെയർ സിസ്റ്റം. ഇത്രയും പഠിക്കാം. ഇന്ത്യയിലെ ഹെൽത്ത് കെയർ സിസ്റ്റം എങ്ങനെയാണ് നമുക്കറിയാം. ഡോക്ടേഴ്സും നഴ്സും ഒക്കെ ഉണ്ട്, പക്ഷെ രോഗികളുടെ എണ്ണം അല്ലെങ്കിൽ അസുഖം വരുന്ന രോഗികളുടെ എണ്ണം കുറയുന്നില്ല. പിന്നെ കൂടുതൽ ഡോക്ടേഴ്സ് എവിടെയാ? അർബൻ ഏരിയാസിലാണ്. അതുകൊണ്ട് റൂറൽ ഏരിയാസ് ഉള്ളവർക്ക് പ്രോപ്പർ ട്രീറ്റ്മെന്റ് കിട്ടുന്നില്ല അല്ലേ. വയസ്സ് നോക്കിയാട്ടെ പെട്ടെന്ന്.
ഷനീഫെ വായിച്ചു നോക്കിയ മോനെ. വസുദേവ്, ഷനീഫ്, ഫിനിഷാണോ? ഓക്കെ. ഓക്കെ, ഈ ലെസണിൽ ക്വസ്റ്റ്യൻസ് ഉണ്ടോ? ഫോണിൽ നോക്കി ക്ലാസ് എടുക്കാൻ നല്ല ബുദ്ധിമുട്ടാ, ഭയങ്കരം കണ്ണിന് ശരിയാവുന്നില്ല. പിന്നെ ഓട്ട് ഇത്രയും എത്രയും മാത്രം മതി. ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ആൻസർ എഴുതുവോ? ആൻസർ എഴുതുവോ? കണ്ടുപിടിക്കാൻ പറ്റുമോ ആൻസർ? എന്നാ എഴുതിക്കോ, ക്വസ്റ്റ്യൻസ് എഴുതിക്കോ. ടെക്സ്റ്റിലുള്ള ക്വസ്റ്റ്യൻസ് അല്ല, അല്ലാതെ. ഫസ്റ്റ് വൺ, ഫസ്റ്റ് വൺ, വാട്ട് ഈസ് ഹെൽത്ത്? വാട്ട് ഈസ് ഹെൽത്ത്? വാട്ട് ഈസ് ഹെൽത്ത്? നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആണ്. വാട്ട് ഈസ് ഹെൽത്ത്? സെക്കൻഡ് വൺ, വാട്ട് ഈസ് ദ ഡിഫറൻസ് ബിറ്റ്വീൻ? What is the difference between public and private healthcare system? Private healthcare system. അതായത് എന്താണ് പബ്ലിക് ഹെൽത്ത് കെയർ സിസ്റ്റം എന്നും എന്താണ് പ്രൈവറ്റ് ഹെൽത്ത് കെയർ സിസ്റ്റം എന്നും എഴുതിയാൽ മതി കേട്ടോ. അപ്പൊ അതിന്റെ ആൻസർ ആവും. ദെൻ തേർഡ് വൺ,
What are the merits and demerits ആയിരിക്കും ഒരൊറ്റ ക്വസ്റ്റ്യൻ ആയി. വാട്ട് ആർ ദ മെറിറ്റ്സ് ആൻഡ് ഡിമെറിറ്റ്സ്, മെറിറ്റ്സ് ആൻഡ് ഡിമെറിറ്റ്സ്, ഡിഇ എം ഇ ആർ ഐ ടി എസ്, മെറിറ്റ്സ് ആൻഡ് ഡിമെറിറ്റ്സ് ഓഫ് ഇന്ത്യൻ ഹെൽത്ത് കെയർ സിസ്റ്റം. ഇന്ത്യൻ ഹെൽത്ത് കെയർ സിസ്റ്റം, അതിന്റെ ആൻസർ ഏതാണെന്നറിയോ? ഇനി അറിയില്ല എന്ന് പറയണ്ട, കറക്റ്റ് എഴുതി വെക്ക. ഈ മൂന്നാമത്തെ ആൻസർ, ഈ ക്വസ്റ്റ്യൻ അവിടെ ഒരു കോളം തന്നിട്ടില്ലേ, കോളത്തിൽ രണ്ട് കോളത്തിൽ കണ്ടോ, ഫസ്റ്റ് കോളം അതിന്റെ മെറിറ്റ്സ് ആണ്, സെക്കൻഡ് കോളം ഡിമെറിറ്റ്സ് ആണ്. കണ്ടോ പേജ് നമ്പർ 20 അതാണ് മെറിറ്റ്സ് ആൻഡ് ഡിമെറിറ്റ്സ്, ഗുണങ്ങളും ദോഷങ്ങളും. അതായത് ലിമിറ്റേഷൻസ് എന്തൊക്കെയാണ്, അതായത് ഒരുപാട് ഡോക്ടേഴ്സ്, ഒരുപാട് ഹോസ്പിറ്റൽസ് ഒക്കെ ഉണ്ട്, പക്ഷെ എന്താ, മോസ്റ്റ് ഡോക്ടേഴ്സ് ആർ വർക്കിംഗ് ഇൻ അർബൻ ഏരിയാസ്. പിന്നെ നമ്മൾ പറഞ്ഞു ഹോസ്പിറ്റൽസിന്റെ എണ്ണം കൂടിക്കൂടി വരുന്നുണ്ട്, പക്ഷെ ഓരോ വർഷവും വരുന്ന ഡയേറിയ പേഷ്യൻസിന്റെ എണ്ണം കുറയുന്നില്ല, അത് ഡിമെറിറ്റ്സ്. പിന്നെന്താണ്, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മെഡിസിനൽ പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്, പക്ഷെ എന്താ, നമുക്ക് ക്ലീൻ വാട്ടർ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ ഇന്ത്യയിലെന്താ, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു മെഡിസിനൽ പ്രൊഡ്യൂസറാണ് ഇന്ത്യ എന്ന് പറഞ്ഞു, പക്ഷെ നമുക്ക് എന്താ, ഹാഫ് ഓഫ് ചിൽഡ്രൻ ഡു നോട്ട് ഗെറ്റ് ആഡിക്വേറ്റ് ഫുഡ്. ഇതാണ് മെറിറ്റ്സും ഡിമെറിറ്റ്സും. ക്വസ്റ്റ്യൻസ് എഴുതിയോ? എഴുതിയില്ലേ, ക്വസ്റ്റ്യൻസ് എഴുതിയോ? ഇനി ഇതിന്റെ ആൻസർ കിട്ടൂല എന്ന് പറയരുത്. ഒന്ന്, വാട്ട് ഈസ് ഹെൽത്ത്, അതെന്താ, അസുഖം ഇല്ലാത്ത അവസ്ഥേനെയാണ് നമ്മൾ ഹെൽത്ത് എന്ന് പറയാം. പിന്നെ പ്രൈവറ്റ് ആൻഡ് ഹെൽത്ത്, പബ്ലിക് ഹെൽത്ത് കെയർ സിസ്റ്റം, അത് നമ്മൾ ഓൾറെഡി പറഞ്ഞു ടെക്സ്റ്റിൽ, അതുപോലെ തന്നെ ഉണ്ട്. വാട്ട് ഈസ് പബ്ലിക് ഹെൽത്ത് കെയർ സിസ്റ്റം എഴുതുക, വാട്ട് ഈസ് പ്രൈവറ്റ് ഹെൽത്ത് കെയർ സിസ്റ്റം എന്ന് എഴുതുക. മൂന്നാമത്തത് എന്തായിരുന്നു, മൂന്നാമത് ഇപ്പൊ ഞാൻ തന്ന ക്വസ്റ്റ്യൻ എന്തായിരുന്നു, വാട്ട് ആർ ദ മെറിറ്റ്സ് ആൻഡ് ഡിമെറിറ്റ്സ് ഓഫ് ഹെൽത്ത് കെയർ സിസ്റ്റം ഇൻ ഇന്ത്യ. അത് അതുപോലെ തന്നെ കോളത്തിൽ എഴുതിയിട്ടുണ്ട്, രണ്ട് കോളായി തിരിച്ചിട്ട് തന്നിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് കോളത്തിൽ മെറിറ്റ്സ് എന്നും സെക്കൻഡ് കോളത്തിൽ ഡിമെറിറ്റ്സ് എന്നും കൊടുക്കുക. മനസ്സിലായല്ലോ? ഇന്ന് തന്നെ ക്വസ്റ്റ്യൻ ചെയ്യാം, ചെയ്യാം. ദീസ് ആർ ദ ക്വസ്റ്റ്യൻസ്. നോട്ട്, ഇന്ന് തന്നെ എഴുതാം, മൂന്ന് ക്വസ്റ്റ്യനെ ഉള്ളൂ, ആരും മടി കാണിക്കണ്ട. നാളെ രാവിലെ, അതായത് സൺഡേ, ഒരു 10 മണിക്കുള്ളിൽ നോട്ട് സെൻഡ് ചെയ്യാം. ഓൾ ഓഫ് യു സെൻഡ് യുവർ നോട്ട് ബിഫോർ 12 PM ഓൺ നെക്സ്റ്റ് ഡേ. ഓക്കെ, കഴിഞ്ഞ ദിവസം ആരാധ്യ പൊളിറ്റിക്സിന്റെ മറ്റോ ഫസ്റ്റ് ലെസൺ ചോദിച്ചു, ഞാൻ ഇപ്പോഴാണ് ഓർമ്മിച്ചത്. ആരെങ്കിലും ഒരാൾ അയച്ചു കൊടുക്കണേ. നിങ്ങൾ ഇടക്കിടക്ക് നോട്ട് ചോദിക്കും, മിസ്സിന് തരാൻ പറ്റൂല മക്കളെ, കാരണം നിങ്ങൾക്ക് അപ്പൊ തന്നെ ഞാൻ തരുന്നില്ലേ. പിന്നെ നിങ്ങൾ ഒരാഴ്ച കഴിഞ്ഞാൽ, രണ്ടാഴ്ച കഴിഞ്ഞ്, മൂന്നാഴ്ച കഴിഞ്ഞ, അല്ലെങ്കിൽ ഒന്നാമത്തെ ലെസണിന്റെ ക്വസ്റ്റ്യൻ ആൻസർ അഞ്ചാമത്തെ ലെസൺ എടുക്കുമ്പോൾ ഒന്ന് ചോദിച്ചാൽ മിസ്സിന് ചിലപ്പോൾ തരാൻ പറ്റില്ല, കയ്യിൽ ഉണ്ടാവില്ല. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നെന്താ, അപ്പൊ തന്നെ തരുന്ന ദിവസം തന്നെ നോട്ട് കംപ്ലീറ്റ് ആക്കുക. കറക്റ്റ് നോട്ട് തരുന്നുണ്ടല്ലോ, ഈ ലെസണിന്റെ മാത്രമല്ലേ മിസ് ക്വസ്റ്റ്യൻ തന്നിട്ടുള്ളൂ, ബാക്കിയുള്ള നിങ്ങൾക്ക് ഞാൻ നോട്ട് അയച്ചു തന്നിട്ടുണ്ട്. അപ്പൊ നാളെ രാവിലെ 10 മണിക്കുള്ള എല്ലാരും നോട്ട് സെൻഡ് ചെയ്യണേ. ഓക്കെ, ടൈം ഈസ് ഗോയിങ് ടു ഓർ, വി ഹാവ് 1 മിനിറ്റ്. എനി ഡൗട്ട്, എനിബഡി, എന്തെങ്കിലും സംശയം ഉണ്ടോ? ഹലീമ നോട്ട് സെൻഡ് ചെയ്യണേ, ജീവ ഹലീം. അഥവാ നോട്ട് ഒരാൾ കംപ്ലീറ്റ് ആക്കിയില്ലേ ചോദിച്ചെങ്കിൽ നിങ്ങൾ നോട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ആർക്കെങ്കിലും നോട്ട് കിട്ടിയില്ലെങ്കിൽ പരസ്പരം ഫ്രണ്ട്സിനെ വിളിക്കുക, എന്നിട്ട് അവരോട് നോട്ട് ചോദിച്ച് കംപ്ലീറ്റ് ആക്കുക കേട്ടോ. സെമസ്റ്റർ എക്സാം വിൽ ബി ഓൺ നെക്സ്റ്റ് മന്ത്, ഫസ്റ്റ് വീക്ക് ഓഫ് നെക്സ്റ്റ് മന്ത് ഒക്ടോബർ. അടുത്ത നോട്ട് കൊണ്ടുവരാൻ പറയാനായി, അടുത്ത മാസം എക്സാമിന് മുമ്പ് നോട്ട് സബ്മിറ്റ് ചെയ്യാൻ പറയും.
ആ ജുവാനെ ഒന്നും തലേന്നും പൊക്കി പിടിച്ച് ഞെട്ടൊന്നും വേണ്ട. ആ നോട്ട് കംപ്ലീറ്റ് ആക്കിക്കോ. ഈ മാസം ലാസ്റ്റോട് കൂടി നോട്ട് കൊണ്ടുവരാൻ പറയും സ്കൂളിലേക്ക്. ഓക്കെ ഓക്കെ, ബൈ ബൈ, സീ ഇൻ ദ നെക്സ്റ്റ് ക്ലാസ്. ബൈ ബൈ.